1959 ജൂൺ 13 അങ്കമാലി കവലയിൽ നിന്നും ഏകദേശം 2000 ഓളം വരുന്ന ജനങ്ങളുടെ ഒരു ജാഥ പോലീസ് സ്റ്റേഷൻ ലക്ഷ്യമാക്കി നീങ്ങുന്നു. എന്നാൽ പോലീസ് സ്റ്റേഷൻ എത്തുന്നതിന് മുൻപ് തന്നെ ജാഥ പോലീസുകാർ തടയുകയും സംഘർഷം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി വെടിവെപ്പ് നടക്കുന്നു. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ കോളിളക്കം സൃഷ്ടിച്ച അങ്കമാലി വെടിവെപ്പ് നടന്നിട്ട് ഇന്നേക്ക് 63 വർഷം. 7 പേരുടെ ജീവൻ പൊലിയാനിടയായ ആ ദാരുണ സംഭവത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. വെൽക്കം ടു എപ്പിക് ലൈബ്രറി. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് സഖാവ് ESന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഭരണത്തിലേറിയത്. 28 മാസം മാത്രം ആയുസ്സുണ്ടായിരുന്ന ആ മന്ത്രിസഭയുടെ കടക്കിൽ കത്തിവെച്ചത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഭൂപരിഷ്കരണ നിയമവും മറ്റത് വിദ്യാഭ്യാസ ബില്ലും. അക്കാലത്ത് സ്വകാര്യ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മിക്കവയും തന്നെ ക്രൈസ്തവ സഭയുടെയും NSSന്റെയും നിയന്ത്രണത്തിലായിരുന്നു. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മുഴുവൻ ഗവൺമെന്റിന്റെ കീഴിൽ കൊണ്ടുവരിക എന്നത് തന്നെയായിരുന്നു. എന്നാൽ പനമ്പള്ളി ഗോവിന്ദമേനോൻ, PT ചാക്കോ തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കൾ ഈ ബില്ലിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. ഭൂമി നഷ്ടപ്പെട്ട ഭൂ ഉടമകളും മതമേലധീഷന്മാരും അണിചേരുകയും മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതേസമയം ES മന്ത്രിസഭ 2 വർഷം പൂർത്തിയാക്കിയിരുന്നു. സർക്കാരിൽ നിന്നുള്ള വിമോചനമാണ് കേരള ജനതയ്ക്ക് ആവശ്യം എന്ന് പനമ്പള്ളി ഗോവിന്ദമേനോൻ ചേർത്തലയിൽ നടന്ന ഒരു പ്രസംഗത്തിൽ പരാമർശിക്കുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് വിദ്യാഭ്യാസ ബില്ലിനെതിരായ സമരങ്ങളെ വിമോചന സമരം എന്ന് വിളിക്കാൻ തുടങ്ങിയത്. എന്നാൽ 1959 ഫെബ്രുവരിയോടെ കോടതി വഴിയായി ഈ ബില്ല് സർക്കാർ പാസാക്കിയെടുക്കുന്നുണ്ട്. സമരങ്ങൾക്കെതിരെയുള്ള സർക്കാരിന്റെ സമീപനം വളരെ കടുത്തതായിരുന്നു. ഇതിനിടയിൽ അങ്കമാലിക്കടുത്ത് ഒരു മദ്യവിരുദ്ധ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. അതിനെതിരെ പോലീസ് മർദ്ദനവും ലാത്തിചാർജും ഉണ്ടാകുന്നു. പോലീസിന്റെ ക്രൂരമായ ഈ അടിച്ചമർത്തലിനെതിരെ 1959 ജൂൺ 13 അങ്കമാലി കവലയിൽ ഒരു സമ്മേളനം നടക്കുന്നു. ഏകദേശം 9 മണിയോടെ സമ്മേളനം അവസാനിക്കുകയും 2000ഓളം വരുന്ന ജനങ്ങൾ അങ്കമാലി പോലീസ് സ്റ്റേഷൻ ലക്ഷ്യമാക്കി ഒരു ജാഥ നടത്തുകയും ചെയ്യുന്നു. എന്നാൽ ജാഥ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുൻപ് തന്നെ പോലീസുകാർ തടയുകയും ലാത്തിചാർജും തുടർന്ന് വെടിവെപ്പും ഉണ്ടാവുകയും ചെയ്യുന്നു. ഏഴ് ജീവനുകളാണ് ഈ നരഹത്യയിൽ പൊലിയുന്നത്. ഈ സംഭവം പ്രക്ഷോഭം ആളിക്കത്തിക്കുകയും വിമോചന സമരത്തിന്റെ ആക്കം കൂട്ടുകയും ചെയ്യുന്നുണ്ട്. മരിച്ച 7 പേരും വ്യത്യസ്ത ഇടവകളിൽ നിന്നുള്ളവരായിരുന്നിട്ട് കൂടി കർദിനാൾ ജോസഫ് പാറേക്കാട്ടിലിന്റെ കാർമ്മികത്വത്തിൽ ഇവരെ എല്ലാവരെയും ഒരുമിച്ച് അങ്കമാലി പള്ളിയിൽ തന്നെ സംസ്കരിക്കുന്നു. അന്ന് മുഴങ്ങിക്കേട്ട ഒരു മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു: അങ്കമാലി കല്ലറയിൽ ഞങ്ങളുടെ സഹോദരരാണെങ്കിൽ ആ കല്ലറയാണെ കട്ടായം പകരം ഞങ്ങൾ ചോദിക്കും. ഇതിന്റെ മാറ്റലുകൾ കേരളത്തിലുടനീളം പ്രതിധ്വനിക്കുകയും പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ ഈ സമരങ്ങളെയും പ്രക്ഷോഭങ്ങളെയും എല്ലാം തന്നെ തോക്കും ലാത്തിയും ഉപയോഗിച്ച് തന്നെയാണ് പോലീസ് നേരിടുന്നത്. ഇതിനുദാഹരണം തിരുവനന്തപുരത്തെ ചെറിയ തുറയിൽ നടന്ന ഒരു സംഭവമാണ്. ഫ്ലോറി എന്നൊരു ഗർഭിണി തന്റെ സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ പോലീസ് വെടിയേറ്റ് മരിക്കുന്നു. അക്കാലത്ത് മുഴങ്ങിക്കേട്ട പ്രശസ്തമായ മറ്റൊരു മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു: തെക്കുതെക്കൊരു ദേശത്ത് തിരമാലകളുടെ തീരത്ത് ഫ്ലോറി എന്നൊരു ഗർഭിണിയെ ഭർത്താവില്ലാ നേരത്ത് ചുട്ടുകരിച്ചൊരു സർക്കാരെ
ഞങ്ങളുടെ ചെങ്കിലെ ചോരയ്ക്ക് നിങ്ങളുടെ കുടിയുടെ നിർമ്മാണയിൽ ആ ചെങ്കുടിയാണെ കട്ടായം പകരം ഞങ്ങൾ ചോദിക്കും എന്നായിരുന്നു അത്. തുടർന്ന് 1959 ജൂലൈ 31 തീയതി കേരളത്തിലെ ക്രമസമാധാനം തകർന്നിരിക്കുന്നു എന്ന ഗവർണറുടെ റിപ്പോർട്ടിന്മേൽ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് EMS മന്ത്രിസഭ പിരിച്ചുവിടുന്നു. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നെങ്കിലും AICC പ്രസിഡന്റായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ താൽപര്യങ്ങൾ ആ തീരുമാനങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. മറ്റൊരു കഥയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. നന്ദി.